ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ മാംസ് ഡെയിലി. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു സൂപ്പർ ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഡൽഗോന ഡ്രിങ്ക് ആണ് കേട്ടോ. കുറേ നാൾ നമുക്ക് മുൻപ് ഡൽഗോന കോഫിയൊക്കെ ഒരു ഹിറ്റായിട്ടുള്ളൊരു സമയമായിരുന്നു. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് എന്നാൽ ആ ഒരു രീതിക്കുള്ളൊരു ഡൽഗോന കോഫിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് നോക്കാം. അപ്പം അതിനായിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് ഡബിൾ ക്രീമാണ് ആദ്യം നമ്മൾ എടുക്കാൻ പോകുന്നത്. അപ്പം ഞാനിവിടെ 300 ml പാക്കറ്റാണ് എടുത്തിരിക്കുന്നത്. പക്ഷെ അതിൽ നിന്ന് മുഴുവൻ എടുക്കുന്നില്ല, അതിൽ നിന്ന് പകുതി 150 ml ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതൊരു ഹാൻഡ് ബീറ്റർ വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു വിസ്ക് വെച്ചിട്ടോ നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുക്കണം കേട്ടോ. ഞാനിപ്പം 1 മിനിറ്റോളം ഹാൻഡ് ബീറ്റർ വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിനകത്തോട്ട് ചേർക്കുന്നത് ഒരു 4 ടേബിൾ സ്പൂൺ റൂ അഫ്സ, അതായത് റോ സിറപ്പ് എന്നാണ് ഇങ്ങനെ പറയുക, അല്ലെങ്കിൽ ഇത് റൂ അഫ്സ എന്നുള്ള പേരിലൊക്കെ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ കിട്ടുന്നുണ്ട്. ഇത് ചേർക്കുമ്പോൾ നമുക്ക് മധുരം ചേർക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതിനകത്ത് തന്നെ നല്ല മധുരവും അതുപോലെ കളറ് ചേർക്കേണ്ട കാര്യമില്ല. ഇതിനകത്ത് നല്ലൊരു പിങ്ക് കളർ നമുക്ക് കിട്ടും. അപ്പം ഞാൻ ഇന്ന് 6 ടേബിൾ സ്പൂൺ വരുന്ന റൂ അഫ്സ അല്ലെങ്കിൽ റോസ് സിറപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ബീറ്റർ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുക്കണം. നമുക്ക് ക്രീമൊക്കെ കേക്കിനൊക്കെ ഉള്ള ക്രീം അടിച്ചെടുക്കുന്നത് പോലെ അത്രയും തിക്കായിട്ട് നമുക്ക് അടിച്ചെടുക്കേണ്ട, കുറച്ചൊരു ഒഴുകുന്ന രീതിയിലുള്ള ഒരു കൺസിസ്റ്റൻസിയിലാണ് വേണ്ടത്. അപ്പം ഞാനത് കാണിക്കാം. അപ്പം ഇതിങ്ങനെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, കുറച്ച് നാൾ മുന്നൊക്കെ വരെ നമുക്കൊരു ഡൽഗോന കോഫി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ഫേമസ് ഹിറ്റായിട്ടുള്ളൊരു സമയമായിരുന്നു. അപ്പം അതിന് ക്രീമൊന്നും വേണ്ടായിരുന്നു. അതിനൊക്കെ ഈ പറഞ്ഞ പോലെ കുറച്ച് കാപ്പിപ്പൊടി, വെള്ളം, ചൂടുവെള്ളമൊക്കെ വെച്ചിട്ടാണ് ഉണ്ടാക്കുക. പക്ഷെ ഇന്ന് അതിൻ്റെ ഒരു വേറൊരു മോഡലാണ് നമ്മൾ ഇന്ന് ഈ ഒരു രീതിക്ക് ആക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പൊ ഇവിടെ ക്രീമൊക്കെ റെഡി ആയിട്ടുണ്ട്, കണ്ടില്ലേ. ഇച്ചിരി ഒരു ഒഴുകി നിൽക്കുന്ന ഒരു രീതിക്കാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ ഇതോടെ മാറ്റിവെക്കാം. ഇനി ഇതെങ്ങനെയാണ് സെറ്റ് ആക്കുന്നതെന്നുള്ളത് നോക്കാം. അപ്പൊ അതിനൊരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് ആദ്യം നമുക്ക് ഇട്ട് കൊടുക്കാനുള്ളത് ഐസ് ക്യൂബ്സ് ആണ്. ഇത് ഇച്ചിരി ഒരു തണുത്തിട്ടുള്ള ഒരു ഡ്രിങ്ക് ആണ്, ഒരു കോൾഡ് ആയിട്ടുള്ള ഒരു കോൾഡ് ദൽഗോന റോസ് സിറപ്പ് ഡ്രിങ്ക് ആയിട്ടാണ് നമ്മൾ എടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ അത്യാവശ്യം നന്നായിട്ട് തന്നെ ഐസ് ക്യൂബ്സ് ഇട്ടിട്ടുണ്ട്, ഒരു 5 എണ്ണം ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് തിളപ്പിച്ച് ചൂടാറിയിട്ടുള്ള പാല് ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ട്, അതായത് ചിൽഡ് മിൽക്കാണ് ഞാൻ എടുത്തിരിക്കുന്നത്, അതും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊരു 3/4 ഭാഗത്തിന് തൊട്ട് താഴെ നിൽക്കുന്ന അളവിലാണ് ഞാൻ പാല് ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ, അല്ലാതെ ഒത്തിരി ഒഴിച്ചു കൊടുത്തിട്ടില്ല. ഇനി നമുക്ക് ഇതിൻ്റെ മേൽഭാഗത്ത് ഇതേപോലെ നമ്മൾ അടിച്ചെടുത്തിട്ടുള്ള റോസ് സിറപ്പും കൂടെ ചേർത്തിട്ടുള്ള ക്രീം, ഇതാണ് ഇതിൻ്റെ മേലെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഇത് കുറച്ചൊരു ഒരു ഒത്തിരി കട്ടിയായിട്ടുള്ള കൺസിസ്റ്റൻസി അല്ല, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. നമ്മുടെ ഐസ്ക്രീം ഒക്കെ മെൽറ്റ് ആവാൻ തുടങ്ങുന്ന ഒരു രീതിയിലുള്ള ഒരു കൺസിസ്റ്റൻസിയിലാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ഇതിൻ്റെ മേലെ കുറച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സോ അല്ലെങ്കിൽ കോൺഫ്ലേക്സ് ആവുമ്പോൾ ഇച്ചിരി കൂടെ ക്രിസ്പി ആയിട്ട് നമുക്ക് കഴിക്കാനൊക്കെ കിട്ടും. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഗാർണിഷ് ചെയ്യാം. ഇനി ഞാൻ ആ ഒരു ഗ്ലാസ് പോലെ തന്നെ കുട്ടി ഗ്ലാസ്സിലും കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഞാൻ ഫില്ല് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം ഈ കുഞ്ഞു ഗ്ലാസ് ആയതുകൊണ്ട് ഒരു 2 ടീസ്പൂണാണ് എടുത്തിരിക്കുന്നത് ഈ ക്രീം ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് 2 ടീസ്പൂൺ ക്രീമും കൂടെ ചേർത്ത് കുറച്ച് പിസ്തക്കും കൂടെ ചേർത്ത് നമ്മളൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ഡ്രിങ്ക് തന്നെയാണിത്. നമ്മുടെ വീട്ടിലൊക്കെ ആളുകളൊക്കെ വരുന്ന സമയത്ത് നമുക്ക് വളരെ ഡിഫറെൻ്റ് ആയിട്ട് ട്രൈ ചെയ്യാം, കൊടുക്കാൻ പറ്റുന്ന ഒരു ഡ്രിങ്ക് തന്നെയാണിത്. പിന്നെ ഇതിനകത്ത് നിങ്ങൾക്ക് കുറച്ച് ചിയ സീഡ്സോ അല്ലെങ്കിൽ ബേസിൽ സീഡ്സോ ഒക്കെ ചേർക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാം, അതും നല്ല സ്വാദ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി ഡൽഗോന റോസ് സിറപ്പ് ഡ്രിങ്ക് ഇവിടെ റെഡിയാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അൻറ്റിൽ ദെൻ ബൈ ബൈ.